നമസ്കാരം, എവർക്കും ഡെയിലി ന്യൂസ് ആണ് സെഷനിലേക്ക് സ്വാഗതം. നോക്കാൻ പോകുന്ന ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ആർട്ടിക്കിൾസ് ആണ് മെയിൻ ആയിട്ട് നമുക്ക് നോക്കാനുള്ളത്. ഒന്ന് ഒന്നാമത്തെ പേജിലും അതേപോലെ പത്താമത്തെ പേജിലും ഉണ്ടായിരുന്ന സെയിം ആർട്ടിക്കിൾസ് ആണ്. ജിഗ് എക്കോണമി അഥവാ പ്ലാറ്റ്ഫോം എക്കോണമിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, ജിഗ് ആൻഡ് പ്ലാറ്റ്ഫോം വർക്കേഴ്സ് ആൻഡ് ദ കോഡ് ഓൺ സോഷ്യൽ സെക്യൂരിറ്റി 2020 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണുന്നു. ഫ്രണ്ട് പേജിൽ ഉണ്ടായിരുന്ന ഒരു ആർട്ടിക്കിൾ കൂടിയാണ്. സോ പിന്നെ അതിന് ശേഷം നമുക്ക് കാണാനുള്ളത് പറഞ്ഞാൽ ഡി ഡോളറൈസേഷൻ എന്നുള്ളൊരു ആർട്ടിക്കിൾ കൂടി ഉണ്ട്. ഡി ഡോളറൈസേഷൻ ആൻഡ് ഗ്ലോബൽ റിസർവ് കറൻസി. ഈ ടോപ്പിക്ക്, ഈ രണ്ട് ടോപ്പിക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് വരാൻ പോകുന്ന പ്രിലിംസിനും അതേപോലെ മെയിൻസിനും ഒരുപോലെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ആർട്ടിക്കിൾ ആണ്. കാരണം എസ്പെഷ്യലി ഈ ഒരു ജിഗ് എക്കണോമി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തവണ ഈ ഒരു വർഷത്തെ കറണ്ട് അഫയേഴ്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു ടൈം ഇങ്ങനെ വാർത്തയിൽ കേൾക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ പ്രിലിംസിന് വേണമെങ്കിൽ ഒരു വൺ വേർഡ് സ്റ്റേറ്റ്മെന്റ്, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ജിഗ് എക്കണോമി അഥവാ പ്ലാറ്റ്ഫോം എക്കണോമിയെ പറ്റിയിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. അതേപോലെ ഡി ഡോളറൈസേഷൻ എന്ന ടേമും ഇപ്പൊ ഒരുപാട് തവണയായിട്ട് നമുക്ക് വാർത്തയിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ആ ഒരു റഷ്യ ഉക്രൈൻ ആ ഒരു ക്രൈസിസിനോട് അനുബന്ധിച്ച് അതിനുശേഷമാണ് ഈ ഒരു ടൈം ഡി ഡോളറൈസേഷൻ ഉള്ള ടൈം ഇങ്ങനെ ഒരു എന്താ പറയാ ഉരുത്തിരിഞ്ഞ് വരാനായിട്ട് തുടങ്ങുന്നത്. സോ ആ ഒരു രണ്ട് പശ്ചാത്തലം ഈ പറഞ്ഞ പോലെ ഈ രണ്ട് ആർട്ടിക്കിൾസും നമുക്ക് വരാൻ പോകുന്ന പ്രിലിംസിനും ഒക്കെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഓരോന്നും നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കാൻ പോകുന്ന ആ ഒരു ജിഗ് എക്കണോമിയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് ആർട്ടിക്കിൾസും ബേസിക്കലി പറയുവാണ് നമ്മുടെ ജനറൽ സ്റ്റഡീസ് പേപ്പർ 3 എക്കണോമിക്സുമായിട്ട് ഡീൽ ചെയ്യുന്ന രണ്ട് ആർട്ടിക്കിൾസ് ആണ്. സോ ഇതിനകത്ത് ഫസ്റ്റ് ആർട്ടിക്കിൾ രണ്ട് പേജിനകത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പേജിലെയും അതേപോലെ പത്താമത്തെ പേജിലെയും വാർത്തയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇൻ ജിഗ് എക്കണോമി ലെസർ പേ ഇസ് ബെറ്റർ ദാൻ നോ പേ എന്നുള്ള ഫ്രണ്ട് പേജിൽ ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അതേപോലെ അകത്ത് പത്താമത്തെ പേജിലാണ് വൈ ആർ ബ്ലിങ്കിറ്റ് വർക്കേഴ്സ് പ്രൊട്ടസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇത് രണ്ടും ഈ പറഞ്ഞ പോലെ ജിഗ് എക്കണോമി അതേപോലെ ജിഗ് എക്കണോമി വർക്കേഴ്സ് ഇതിന്റെ മറ്റൊരു പേരാണ്. ചില ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ നോക്കുമ്പോഴേക്കും പ്ലാറ്റ്ഫോം എക്കണോമി അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം എക്കണോമി വർക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ രണ്ട് ആർട്ടിക്കിൾസ് നമ്മുടെ ഈ പറഞ്ഞ ജനറൽ സ്റ്റഡീസ് പേപ്പർ 3 വരുന്ന ഒരു ആർട്ടിക്കിളാണ്. അപ്പൊ ആദ്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട എന്താണ് ജിഗ് എക്കണോമി എന്നുള്ള ടേമാണ്. സോ ജിഗ് എക്കണോമി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമുക്കറിയാം നോർമലി ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഒരു കമ്പനിയിൽ നമുക്ക് വർക്ക് ചെയ്യുവാണെങ്കിൽ രണ്ട് രീതിയിലാകാം. ഒന്നെങ്കിൽ ഈ പറഞ്ഞ പെർമനന്റ് എംപ്ലോയിയുടെ ഒരു സ്റ്റാറ്റസിലൂടെ ആയിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്, ആ കമ്പനിയുടെ പെർമനന്റ് സ്റ്റാഫ് ആയിട്ട്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ആ കമ്പനിയിൽ ടെമ്പററി ബേസിൽ, അതായത് ഒരു പർട്ടിക്കുലർ കാലയളവിലേക്ക്, ഇപ്പം എന്താ പറയുക ഒരു മാസത്തേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ പത്രത്തിൽ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടാവും എന്തെങ്കിലും ഒരു കമ്പനി പറഞ്ഞ പോലെ അവർ എന്തെങ്കിലും പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്തേക്ക് ഒരു 3 മാസം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു വർഷം അല്ലെങ്കിൽ 3 വർഷമൊക്കെയാണ് വിചാരിക്കുക, അത്രയും നാളത്തേക്ക് ആൾക്കാരെ ഹയർ ചെയ്യുന്നു എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വാർത്തയിൽ അല്ലെങ്കിൽ പരസ്യത്തിലൊക്കെ കേൾക്കാറുണ്ട്. സോ അങ്ങനെയുള്ള തരം ജോലികളെയാണ് നമ്മൾ ടെമ്പററി എന്നൊക്കെ വിളിക്കുന്നത്. ഈ ടെമ്പററി ജോലികളാണ് നമ്മുടെ ഇതിനകത്ത് വരുന്ന ജിഗ് എക്കണോമിയുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ജിഗ് എക്കണോമി വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പററി വർക്കേഴ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അവരൊരിക്കലും കമ്പനിയുടെ പെർമനന്റ് സ്റ്റാഫുകളല്ല, അവരെന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിലേക്കായിരിക്കും ആ ജോലി ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അത് വേണമെങ്കിൽ പല രീതിയിലാകും. ഇപ്പം നമ്മളിപ്പം നാട്ടിൽ ഇപ്പം പറഞ്ഞ സ്വിഗ്ഗി സൊമാറ്റോയിലൊക്കെ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവർ ഫുൾ ടൈം ആ ഒരു കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ ചില രാവിലെ 9 മണി തൊട്ട് 12 മണി വരെ, അല്ലെങ്കിൽ ചില ആളുകൾ ഈ പറഞ്ഞ പോലെ വൈകുന്നേരം 5 മണി തൊട്ട് 7 മണി വരെ, അങ്ങനെയൊക്കെ ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു റെഗുലർ എംപ്ലോയി വർക്ക് ചെയ്യുന്ന പോലെ രാവിലെ ഈ പറഞ്ഞ പോലെ 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ ആ ഒരു ടൈം പീരീഡ് അവിടെ കാണാൻ പറ്റുന്നില്ല. പകരം എന്ത് ചെയ്യും, അവരൊരു പർട്ടിക്കുലർ എന്തെങ്കിലും ചെറിയൊരു മിനിമം ടൈം പീരീഡിലേക്കായിരിക്കും ആ ഒരു കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സോ അത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ ജിഗ് എക്കണോമി വർക്കേഴ്സ് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം എക്കണോമി വർക്കേഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ജോലികളുടെ ഒരു ഒരു കൂട്ടായ ഒരു മാർക്കറ്റിന് നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വിശേഷിപ്പിക്കാം, ജിഗ് എക്കണോമി മാർക്കറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ആ ഒരു ടൈമാണ് പ്രിലിംസിനായിട്ട് ഈ ഒരു ആർട്ടിക്കിൾ നമുക്ക് ആവശ്യമുള്ളത്. എന്താണ് ജിഗ് വർക്കേഴ്സ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുക? സോ ജിഗ് വർക്കേഴ്സ് റെഫർ ടു ദ വർക്കേഴ്സ് ഔട്ട്സൈഡ് ഓഫ് ദ ട്രഡീഷണൽ എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ്. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു എംപ്ലോയി എംപ്ലോയർ റിലേഷൻഷിപ്പിൽ നിന്നും മാറി ഈ പറഞ്ഞ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് ജിഗ് വർക്കേഴ്സ് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഈ ഒരു ട്രഡീഷണൽ എംപ്ലോയി എംപ്ലോയർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു പെർമനന്റ് സ്റ്റാഫ് ആണെങ്കിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒരുപാടധികം ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. കാരണം ഈ പറഞ്ഞാലും ഒന്നെങ്കിൽ ഈ പറഞ്ഞാൽ നമുക്ക് ലീവുകൾ, ഒരു മാസം ഇത്ര ലീവ് ഉണ്ടാവും, പെയ്ഡ് ലീവ് ഇത്ര എണ്ണം ഉണ്ടാവും, ഒരു വർഷം ഇത്ര പെയ്ഡ് ലീവുകൾ, അതേപോലെ തന്നെ ഹോസ്പിറ്റൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ അലവൻസസ്, മെഡിക്കൽ അലവൻസസ്, അങ്ങനെ ഒരുപാടധികം ആനുകൂല്യങ്ങൾ, പെൻഷൻസ് ഒക്കെ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ട്രഡീഷണൽ എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് എവിടെ കാണത്തില്ല, ഇത്തരത്തിൽ ജിഗ് വർക്കേഴ്സ് അല്ലെങ്കിൽ ജിഗ് എക്കണോമിയിൽ കാണത്തില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കാരണം അവർ ടെമ്പററി സ്റ്റാഫുകളാണ്, കുറച്ച് നാളത്തേക്ക് മാത്രം ആ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു കോവിഡിന് ശേഷം വന്നിരിക്കുന്ന പ്രശ്നം, കമ്പനികളുടെ കാര്യത്തിൽ അവർക്ക് ആ ഒരു കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അവർ പ്രോഫിറ്റ് ഒക്കെ ഒരുപാടധികം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് കമ്പനികൾ കൂടുതലും ഇത്തരത്തിലുള്ള വർക്കേഴ്സിനെ ഇപ്പോൾ എംപ്ലോയ് ചെയ്യുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കേഴ്സിനെ കൂടുതൽ കമ്പനികൾ എംപ്ലോയ് ചെയ്യുവാണെങ്കിൽ കമ്പനീസിന് എന്താണ് ലാഭം ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കേണ്ട, അവർക്ക് ആ ഒരു ഡെയിലി വേജസ് ആണ്, ആ ഡെയിലി വേജസ് അല്ലെങ്കിൽ അവർ എത്ര മണിക്കൂറാണോ വർക്ക് ചെയ്യുന്നത് ആ മണിക്കൂറിനനുസരിച്ചുള്ള സാലറി മാത്രം എന്ത് ചെയ്താൽ മതി, കൊടുത്താൽ മതി. അതാണ് കമ്പനികൾക്കുള്ള ബെനിഫിറ്റ് ആയിട്ട് പറയുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വർക്കേഴ്സിന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു ദിവസം അവർ വർക്കിന് പോകാൻ അവർക്ക് സാധിച്ചില്ല, എന്തെങ്കിലും ഒരു മെഡിക്കൽ ആയിട്ടുള്ള എമർജൻസി വന്ന കാരണം വർക്കിന് പോകാൻ സാധിച്ചില്ല. അവർക്ക് അന്നത്തെ ദിവസം വരുമാനം എന്തെങ്കിലും കിട്ടുമോ? ഇല്ല. അവർക്ക് ആ ഒരു പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഡിലേ ആകുന്നു, അവരുടെ ഈ പറഞ്ഞ ലിവിംഗ് കണ്ടീഷൻസിനൊക്കെ തന്നെ അത് അഫക്റ്റഡ് ആകാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ
ഈ ഒരു വാർത്ത വന്ന ബ്ലിങ്കിറ്റ് വർക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത. ബ്ലിങ്കിറ്റ് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അവിടെ ഈ പറഞ്ഞ പോലെ അവരുടെ വർക്കേഴ്സിന്റെ വേജസ് വേതനം സാലറി ഈ പറഞ്ഞ പോലെ വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിട്ടുണ്ടായിരുന്നു, റെഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അവർക്ക് കൊടുത്തോണ്ടിരുന്ന ആനുകൂല്യങ്ങൾ, കുറച്ച് ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ വർക്ക് ചെയ്യുന്നതിന് ഈ പറഞ്ഞ പോലെ ഓവർ ഡ്യൂട്ടി അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ പറഞ്ഞ പോലെ വെട്ടിക്കുറയ്ക്കുക, റെഡ്യൂസ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ വർക്കേഴ്സ് ഈ പറഞ്ഞ പോലെ സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളത്, ഡൽഹിയിലും അതേപോലെ നാഷണൽ ക്യാപിറ്റൽ റീജിയനിലും സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്താൽ ഈ പറഞ്ഞ പോലെ കമ്പനികൾക്ക് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർക്ക് ഇത്തരത്തിലുള്ള വർക്കേഴ്സിന്റെ വേജസ് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നിയമപരമായിട്ട് ഈ പറഞ്ഞ അവർ ഈ ഒരു ജിഗ് വർക്കേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ലോയോ കാര്യങ്ങൾ, ഒരു ലേബർ ലോയോ കാര്യങ്ങൾ ഒന്നും തന്നെ നിലവിൽ നമ്മുടെ രാജ്യത്തില്ല. അപ്പൊ നമുക്കിപ്പോ പറയുകയാണെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, മെയ് ഫസ്റ്റ് മെയ് 1st ഈ പറഞ്ഞ പോലെ നമ്മുടെ ലേബർ കോഡ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറോഡിംഗ് വാല്യൂസ് ഓഫ് ലേബർ കോഡ്സ് എന്ന് പറഞ്ഞ എഡിറ്റോറിയൽ പേജിലെ ആർട്ടിക്കിൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ നിലവിൽ ഒരുപാടധികം ലേബർ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ലോസ് ഒക്കെ തന്നെ ആരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടേ ഉള്ളൂ? പെർമനന്റ് സ്റ്റാഫുകളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ളൂ. ഒരു കമ്പനിയിലെ പെർമനന്റ് സ്റ്റാഫുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആ ലേബർ ലോസ് കൊണ്ട് സാധിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള ടെമ്പററി സ്റ്റാഫുകൾ അഥവാ ജിഗ് വർക്കേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നിലവിൽ നമ്മുടെ രാജ്യത്ത് ഒരു നിയമം ഇല്ല എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. അതുകൊണ്ടാണ് കമ്പനികൾക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാത്തത് എന്നുള്ള കാര്യം കൂടി ഓർമ്മയിൽ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഒരു ആർട്ടിക്കിൾ എന്ന് പറയുന്ന ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് ഇപ്പൊ തൽക്കാലം ഒരു നിയമവും കാര്യങ്ങളൊന്നും ഇല്ല. അത്തരത്തിലുള്ള നിയമം ഒരു ലേബർ ലോ, ജിഗ് എക്കണോമിക് വർക്കേഴ്സിനും കൂടെയുള്ള ഒരു ലേബർ ലോ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരണം എന്നും ഈ ആർട്ടിക്കിൾ അത് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2022 റിപ്പോർട്ടാണ്, നീതി ആയോഗ് പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടാണ്. അത് പ്രകാരം 2029 ആകുമ്പോഴേക്കും നമ്മുടെ രാജ്യത്ത് ജിഗ് എക്കണോമിയിൽ മാത്രം വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിന്റെ എണ്ണം 23.5 മില്യൺ വരുമെന്നാണ് പറയുന്നത്. 10 ആളുകൾ ഒരു 5 വർഷത്തിനുള്ളിൽ ഈ പറഞ്ഞ പോലെ 5-6 വർഷത്തിനുള്ളിൽ ഈ ഒരു ജിഗ് എക്കണോമിയിലേക്ക് എൻട്രി ചെയ്യാൻ സാധ്യതയുണ്ട്. സോ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ നിയമം നമുക്ക് ഇനി ആവശ്യമാണെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇതിനകത്ത് പരീക്ഷയ്ക്ക് നമുക്ക് ആവശ്യമുള്ള എന്താണ് ജിഗ് വർക്കേഴ്സ് അല്ലെങ്കിൽ എന്താണ് ജിഗ് എക്കണോമി എന്നുള്ള ടോപ്പിക് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇനി ഇതിവിടെ തന്നെ അടുത്തൊരു പോയിന്റ് ആണ്, ഈ ജിഗ് വർക്കേഴ്സിനെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് പ്ലാറ്റ്ഫോം വർക്കേഴ്സും രണ്ട് നോൺ പ്ലാറ്റ്ഫോം വർക്കേഴ്സും. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചിട്ട് മനസ്സിലാകാനുള്ള വളരെ ചെറിയ ടോപ്പിക് ആണ്. പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആപ്ലിക്കേഷൻസ്, ഇപ്പൊ നമ്മൾ പറയുന്ന എക്സാമ്പിൾ പറയുന്നത് കുറച്ചുകൂടി വ്യക്തമായിക്കോളും. സ്വിഗ്ഗി സൊമാറ്റോ എന്നൊക്കെ പറയുന്ന നമുക്കറിയാം ആപ്ലിക്കേഷൻസ് ഉണ്ട്. ആ ആപ്ലിക്കേഷൻസ് മുഖാന്തരം ഈ പറഞ്ഞാൽ അതേപോലെ ഓല യൂബർ അതിനകത്തൊക്കെ ഈ പറഞ്ഞാൽ വർക്ക് ചെയ്യുന്ന ആൾക്കേഴ്സിനെയാണ് നമ്മൾ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് വിളിക്കുന്നത്. സോ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ വെൻ എ ജിഗ് വർക്കർ യൂസ് ഓൺലൈൻ അൽഗോരിതമിക് മാച്ചിങ് പ്ലാറ്റ്ഫോംസ് ഓർ ആപ്സ് ടു കണക്ട് വിത്ത് ദ കസ്റ്റമേഴ്സ്, കസ്റ്റമേഴ്സുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് ഒക്കെ തന്നെ ഉപയോഗിക്കും. അപ്പൊ നമ്മൾ സ്വിഗ്ഗിയുടെ സമയത്തോടൊക്കെ അങ്ങനെയല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് കസ്റ്റമേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്ന ജിഗ് വർക്കേഴ്സിനെയാണ് നമ്മൾ എന്തായിട്ട് വിശേഷിപ്പിക്കുന്നത്, പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അല്ലാതെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് നോൺ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്നും വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ രണ്ടുപേരും ജിഗ് വർക്കേഴ്സ് ആണ്. ഒരാൾ ഈ പറഞ്ഞ എന്തെങ്കിലും ആപ്ലിക്കേഷൻസിലൂടെ കസ്റ്റമേഴ്സിനെ കോൺടാക്ട് ചെയ്യുന്നു, അവർ പ്ലാറ്റ്ഫോം വർക്കേഴ്സ്. മറ്റേ ആളുകൾ എന്താണ്, നോൺ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് ആണ്. ഓക്കെ, സോ വെദർ ജിഗ് വർക്കേഴ്സ് ഷുഡ് ബി കാറ്റഗറീസ് ആസ് എൻ എംപ്ലോയീസ് ഓർ ആസ് എൻ ഇൻഡിപെൻഡന്റ് കോൺട്രാക്ടേഴ്സ് ആസ് ബിൻ എ ഫ്രീക്വന്റ് ഡിബേറ്റ്. അതായത് ഇവരെ ഒരു കമ്പനിയുടെ പൊതുവായിട്ട് ഈ പറഞ്ഞ പോലെ നോർമൽ ഒരു എംപ്ലോയി ആയിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നു, അങ്ങനെ അത്തരത്തിൽ വിശേഷിപ്പിച്ച് ഇവരെ ഒരു ഈ ഒരു നിയമം നിലവിൽ നമ്മുടെ ഇവിടെയുള്ള ലേബർ ലോയുടെ അണ്ടറിൽ കൊണ്ടുവരണം എന്നുള്ളത് എപ്പോഴും ഒരു ഡിബേറ്റ് ആയിട്ട് നിൽക്കുന്ന കാര്യം എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനി അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് പറഞ്ഞു നിലവിൽ ഇവരെ പ്രൊട്ടക്ട് ചെയ്ത ലേബർ ലോ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ 2020 ഗവൺമെന്റ് ഒരു ലോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ അന്നത്തെ നാഷണൽ കമ്മീഷൻ ഓൺ ലേബേഴ്സ് റെക്കമെൻഡേഷൻ, ലേബർ കമ്മീഷന്റെ ഈ പറഞ്ഞ പോലെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് സെൻട്രൽ ഗവൺമെന്റ് ഈ പറഞ്ഞ മിനിസ്ട്രി ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ് ഇവിടെ ഒരു കോഡ്, ഒരു ലേബർ കോഡ് ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഡ് ഓൺ സോഷ്യൽ സെക്യൂരിറ്റി 2020 എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ജിഗ് വർക്കേഴ്സിനെയും നമ്മുടെ നിലവിലെ ലേബർ ലോസിന്റെ അണ്ടറിൽ കൊണ്ടുവരാനായിട്ടുള്ള ആദ്യത്തെ അറ്റംപ്റ്റ് ആയിട്ട് വിശേഷിപ്പിച്ചതാണ്. ഇതിനെ പ്രസിഡന്റിന്റെ അനുമതിയും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷെ ഇപ്പോഴും 3 വർഷമായി 2020 ഈ പറഞ്ഞ പോലെ വന്നതാണ്, 3 വർഷമായി ഇപ്പോഴും ഇത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. പക്ഷെ ഓർത്തിത്രോളോ നിയമവും കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതുവരെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിയമം ഇവിടെ ഉണ്ടാകാതെ പോയത്. അപ്പം ലോ അല്ലെങ്കിൽ ലേബർ കോഡ് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ പ്രസിഡന്റ് അംഗീകാരവും കിട്ടിയതാണ്. പക്ഷെ അത് ഇതുവരെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, സോ ഈ പറഞ്ഞ പോലെ അടുത്ത് ഈ കോഡിനകത്ത് പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ലേബർ കോഡ് 2020 അകത്ത് പറഞ്ഞ പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, അതിനകത്ത് കൃത്യമായിട്ടും ജിഗ് വർക്കേഴ്സിനെ ഡിഫൈൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഇവിടെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് ക്രിയേറ്റ് ചെയ്യണം, ജിഗ് വർക്കേഴ്സിന് വേണ്ടിയിട്ട് ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്ന് പരാമർശിക്കുന്നുണ്ട്. ആ ഫണ്ട് എങ്ങനെയായിരിക്കണം ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഫണ്ടിലേക്ക് പൈസ വരേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഇത്തരത്തിൽ ജിഗ് വർക്കേഴ്സിനെ എംപ്ലോയ് ചെയ്യുന്ന കമ്പനികളുണ്ടല്ലോ, അവരുടെ ആനുവൽ ടേൺ ഓവറിന്റെ 1 മുതൽ 2% എന്ത് ചെയ്തിരിക്കണം ഈ കമ്പനികൾ സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം. കാരണം ഈ വർക്കേഴ്സിന് ഈ പറഞ്ഞ പോലെ ആനുകൂല്യങ്ങളൊന്നും കമ്പനി മുഖാന്തരം കൊടുക്കുന്നില്ല. അപ്പൊ അവർ അത്തരത്തിൽ ഒരുപാടധികം പ്രോഫിറ്റുകൾ നേടുന്നുണ്ട്. ആ
പ്രോഫിറ്റ്, അതാണ് ആനുവൽ ടേൺ ഓവർ ആയിട്ട് വരുന്നതിന്റെ 1-2% എങ്ങോട്ടേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം, ഈ സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം. ആ കിട്ടുന്ന ഫണ്ടുകളാണ് ഗവൺമെന്റ് ആണത് പല സ്കീമുകളിലൂടെ ഈ ജിഗ് എക്കണോമി വർക്കേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിട്ട് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ കമ്പനികൾ ഈ പറഞ്ഞ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം? എല്ലാ കമ്പനികളും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട കേട്ടോ. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ചോദിച്ചേക്കാം എല്ലാ കമ്പനികളും കോൺട്രിബ്യൂട്ട് ചെയ്യണം ചോദിച്ചേക്കാം, അല്ല ജിഗ് വർക്കേഴ്സിനെ എംപ്ലോയ് ചെയ്യുന്ന കമ്പനികളാണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികൾ അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ കൃത്യമായിട്ട്, അവരുടെ ആ ഒരു എമൗണ്ട് അതായത് എത്രയാണോ ടേൺ ഓവർ അതിന് കൃത്യമായിട്ടുള്ള എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കാനായിട്ട് നാഷണൽ സോഷ്യൽ സെക്യൂരിറ്റി ബോർഡിനെയും ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതും ഈ ഒരു കോഡിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇപ്പം നിലവിൽ നമ്മൾ നോക്കിയാൽ കാണത്തില്ല, കാരണം ഈ കോഡ് തന്നെ ആ ഒരു ലേബർ കോഡ് തന്നെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനി ഈ പറഞ്ഞ ഇതാണ് ഞാൻ പറഞ്ഞത്, ഹൗ ഓവർ ഡിസ്പൈറ്റ് റിസീവിംഗ് ദ അസെന്റ് ഓഫ് ദ പ്രസിഡന്റ് ദ ലേബർ കോഡ്സ് ആർ സ്റ്റിൽ അവൈറ്റിംഗ് ഇംപ്ലിമെന്റേഷൻ 3 years on. 2020 വന്നതാണ്, പക്ഷെ 3 വർഷമായിട്ട് ഇപ്പോഴും അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. സെൻട്രൽ ഹാസ് സെഡ് ദാറ്റ് ദിസ് ഇസ് ഡ്യൂ ടു ദ ഡിലേ ഇൻ ഫ്രെയിമിംഗ് ഓഫ് റൂൾസ് ബൈ ദ സ്റ്റേറ്റ്സ്. സ്റ്റേറ്റ്സിന്റെ ഒരു സഹകരണ കുറവ് മൂലമാണ് ഇത് വൈകുന്നുള്ളതാണ് സെൻട്രൽ ഗവൺമെന്റ് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റ് കൂടെ നമുക്ക് പ്രിലിംസിന് ആവശ്യമായിട്ട് വരും. നമ്മുടെ എന്താ പറയുക, ലേബർ എന്ന് പറയാം, നമുക്ക് 3 ലിസ്റ്റുകൾ ഉണ്ടല്ലോ. ഷെഡ്യൂൾ 7 എടുത്ത് നോക്കിയാൽ സെൻട്രൽ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കണ്ടൻറ്റ് ലിസ്റ്റ് ഉണ്ട്. ഇതിനകത്ത് ഏത് ലിസ്റ്റിനകത്താണ് ഈ പറഞ്ഞ പോലെ ലേബർ വരുന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കണം. ലേബർ കംസ് അണ്ടർ കൺകറന്റ് ലിസ്റ്റ്. കൺകറന്റ് ലിസ്റ്റിനകത്താണ് ലേബർ കോഡ് വരുന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ലേബർ വരുന്നത് പറഞ്ഞാൽ ചിലപ്പം തെറ്റിച്ച് ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക പരീക്ഷയ്ക്കൊക്കെ തന്നെ അത് യൂണിയൻ ലിസ്റ്റിനകത്ത് വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചോദിച്ചേക്കാം, പക്ഷെ അതൊന്നുമല്ല, കൺകറന്റ് ലിസ്റ്റിനകത്താണ്, കൺകറന്റ് ലിസ്റ്റ്. ഓക്കെ, ഇതിനകത്താണ് ലേബർ വരുന്നുള്ള കാര്യം ഓക്കെ ഓർത്തിരിക്കാം. ഓക്കെ, ലേബർ വരുന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പം അതും കൂടെ ആ പ്രിലിംസിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ഓർത്ത് വെച്ചേക്കാം, ആവശ്യം വന്നേക്കാം. ഇനി അത്രയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പറഞ്ഞ കാര്യത്രേ ഉള്ളൂ, ഒരു ലോ ഇപ്പം നിലവിൽ ആസോഫിനോ അത് ലാക്ക് ചെയ്യുന്നുണ്ട്, അത് എത്രയും പെട്ടെന്ന് ഫോർമുലേറ്റ് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഓർത്ത് വെക്കുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ഓർത്തിരിക്കുക, ഇത് ലേബർ കൺകറന്റ് ലിസ്റ്റിനകത്താണ്, രണ്ട് ഈ പറഞ്ഞ പോലെ ജിഗ് എക്കണോമി വർക്കേഴ്സ് എന്താണെന്നുള്ള ഡെഫിനേഷൻ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, അതിന്റെ രണ്ട് ക്ലാസിഫിക്കേഷൻ പ്ലാറ്റ്ഫോം വർക്കേഴ്സും നോൺ പ്ലാറ്റ്ഫോം വർക്കേഴ്സും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആ ആർട്ടിക്കിൾ നിന്ന് എല്ലാവർക്കും മനസ്സിലായിട്ട് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ആർട്ടിക്കിളിലേക്ക് മൂവ് ഓൺ ചെയ്യാം. അടുത്ത ഈ പറഞ്ഞ ഒരു പ്രിലിംസ് ഓറിയന്റഡ് ആർട്ടിക്കിൾ തന്നെയാണ്, ഡി ഡോളറൈസേഷൻ ദ റേസ് ടു അറ്റെയിൻ ദ സ്റ്റാറ്റസ് ഓഫ് ഗ്ലോബൽ റിസർവ് കറൻസി എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്, എന്താണ് ഡി ഡോളറൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഒരു ഗ്ലോബൽ റിസർവ് കറൻസി. ഓക്കെ, അപ്പം ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ടും ഈ ഒരു ആർട്ടിക്കിൾ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകണം. സോ ഇത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പ്രിലിംസിന് വേണമെങ്കിൽ എന്താണ് ഡി ഡോളറൈസേഷൻ ചോദിച്ചിട്ട് 4 ഓപ്ഷൻ തരാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് ഡി ഡോളറൈസേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ നമുക്കറിയാം നമ്മളൊരു ഇന്റർനാഷണൽ കറൻസി, നമ്മൾ ഇന്റർനാഷണൽ കറൻസിക്കാണ് ഈ ഗ്ലോബൽ റിസർവ് കറൻസി എന്ന് വിളിക്കുന്നത്. അപ്പം അത്തരത്തിലൊരു കറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു കറൻസിയാണ് US ഡോളർ എന്ന് പറയുന്നത്, അമേരിക്കൻ ഡോളർ. സോ കാരണം ഇപ്പം നമുക്ക് ഏത് രാജ്യത്ത് പോയാലും കയ്യിൽ ഡോളർ ഉണ്ടെങ്കിൽ നമുക്ക് ആ രാജ്യത്ത് പോയിട്ട് അവിടെ എന്ത് ആക്ടിവിറ്റീസ് ഒക്കെ തന്നെ ചെയ്യാൻ സാധിക്കും. അവിടെ പോയി നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ട്രേഡിംഗ് ആക്ടിവിറ്റീസ് ഒക്കെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട്, ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ തന്നെ ചെയ്യാനായിട്ട് ഡോളർ കൈവശം ഉണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കും. കാരണം ഗ്ലോബലി തന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കറൻസിയാണ് ഡോളർ എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് നമുക്കിപ്പോൾ ഇന്ത്യൻ കറൻസി കൊണ്ട്, ഇപ്പം ഇന്ത്യൻ കറൻസി കൊണ്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന വളരെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. വേറെ ഏതെങ്കിലും ഒരു വിദേശ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ചെല്ലുന്ന ഷോപ്പുകളിൽ ഈ ഇന്ത്യൻ കറൻസി അവിടെ അക്സെപ്റ്റ് ചെയ്തേക്കും നിർബന്ധമില്ല. കാരണം ഇന്ത്യൻ കറൻസി ഒരു ഗ്ലോബൽ കറൻസി അല്ലാത്തത് കാരണം, ഗ്ലോബൽ കറൻസി ആണെങ്കിൽ, അതായത് ഗ്ലോബൽ കറൻസി ആയിട്ട് നമ്മളിപ്പോൾ ഇന്ത്യൻ കറൻസി അക്സെപ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചു, നമ്മൾ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഷോപ്പിംഗ് ചെയ്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് എന്ത് കൊടുത്താൽ മതി, ആ ഇന്ത്യൻ കറൻസി കൊടുത്താൽ മതി. വേറെ ഈ പറഞ്ഞാൽ ഡോളറിന് വേണ്ടി അന്വേഷിച്ച് നടക്കുന്ന കാര്യമൊന്നുമില്ല, ഇന്ത്യൻ കറൻസി നമുക്ക് കൊടുത്താൽ അവരത് അക്സെപ്റ്റ് ചെയ്തോളും, നമുക്ക് സാധനം മേടിച്ച് തിരിച്ച് പോരാൻ സാധിക്കും. സോ അങ്ങനെയുള്ള ഒരു ഗുണമാണ് ഈ ഗ്ലോബൽ റിസർവ് കറൻസിക്കുള്ള. അപ്പം ഗ്ലോബൽ റിസർവ് കറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളും തന്നെ വൈഡ്ലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അതാണ് റിസർവ് കറൻസി റെഫേഴ്സ് ടു എനി കറൻസി ദാറ്റ് ഇസ് വൈഡ്ലി യൂസ്ഡ് ഇൻ ക്രോസ് ബോർഡർ ട്രാൻസാക്ഷൻസ് ആൻഡ് ഇസ് കോമൺലി ഹെൽഡ് ആസ് റിസർവ് ബൈ സെൻട്രൽ ബാങ്ക്സ്. അത് കോമൺലി പറഞ്ഞ പോലെ ക്രോസ് ബോർഡർ ട്രാൻസാക്ഷൻസിനൊക്കെ, ക്രോസ് ബോർഡർ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് ആണ്, അതിനകത്തൊക്കെ തന്നെ നമുക്ക് വൈഡ്ലി ഉപയോഗിക്കാൻ സാധിക്കുന്ന കറൻസിയാണ് ഇത് ഗ്ലോബൽ റിസർവ് കറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാലും RBIയുടെ കീഴിലാണെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്താ പറയുക, നമ്മുടെ RBIയുടെ റിസർവുകളുണ്ട്, ഫോറിൻ കറൻസി റിസർവ് ഉണ്ട്. ആ ഫോറിൻ കറൻസി റിസർവിനകത്ത് ഒരു കറൻസിയാണ്, ഒരു അല്ലെങ്കിൽ ഒരു പാർട്ടാണ് എന്ത് നമ്മുടെ ഈ ഒരു അമേരിക്കൻ ഡോളർ എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് അമേരിക്കൻ ഡോളർ മാത്രമല്ല ഉള്ളത്, എന്നാലും ഓർത്തിരിക്കുക, ഈ തരത്തിൽ ഈ പറഞ്ഞ പോലെ മിക്ക രാജ്യങ്ങളുടെ കൈകളിലും ഇത്തരത്തിൽ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവുകളുണ്ട്, ഫോറിൻ കറൻസി റിസർവ്സ് ഉണ്ട്. അതിനകത്ത് ഏത് കറൻസിയും ഇപ്പോൾ ഉണ്ട്, നമ്മുടെ ഈ ഡോളറും ഉണ്ട്. അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എന്തെങ്കിലും അതിന് ആ കറൻസിയുടെ ഒരു ഡിമാൻഡ് കൂടുകയോ അല്ലെങ്കിൽ അതിന്റെ സപ്ലൈക്ക് എന്തെങ്കിലും വേരിയേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഫോറിൻ കറൻസി റിസർവിൽ നിന്ന് എടുത്ത് RBI എന്ത് ചെയ്യും, അതിനെ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അപ്പൊ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. സോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതൊരു ഗ്ലോബൽ റിസർവ് കറൻസി ആണെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇപ്പൊ നിലവിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം അമേരിക്കയുടെ കാര്യത്തിൽ ഡോളർ ആണ് അവരുടെ സ്വന്തം കറൻസി ആണല്ലോ ഡോളർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, ഗ്ലോബലി എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വരുമ്പോൾ തന്നെ അതിനെ നേരിടാൻ അമേരിക്കയുടെ കാര്യത്തിൽ വളരെ എളുപ്പമാണ്. കാരണം അവർക്ക് എന്ത് ചെയ്താൽ മതി,
ഈ ഡോളർ പ്രിന്റ് ചെയ്താൽ മതി, കാരണം ഡോളർ അവരാണ് ഈ പറഞ്ഞ പോലെ ഫെഡറൽ റിസർവ് ആണ് അവിടെ പ്രിന്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്താൽ മതി, അവരുടെ ആ കറൻസി പ്രിന്റ് ചെയ്താൽ മതി, അവരുടെ ആ ഒരു ഗ്ലോബൽ ക്രൈസിസും കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു ഇൻഫ്ലേഷനിലേക്ക് നയിക്കും എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇപ്പൊ ഗ്ലോബൽ കറൻസി ആയതുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ ക്രൈസിസുകൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്കും അമേരിക്ക ഈ പറഞ്ഞ പോലെ ഡോളറുകൾ ഫ്രഷ് ആയിട്ട് പ്രിന്റ് ചെയ്യാറുണ്ട്. അത് ഒരു നിശ്ചിത അളവിലേക്ക് പ്രിന്റ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അത് ഹൈ ഇൻഫ്ലേഷൻ ഇന്റർനാഷണൽ ഇൻഫ്ലേഷനിലേക്കൊക്കെ തന്നെ അത് വഴിതെളിക്കും. സോ എന്തായാലും അങ്ങനെ ഈ പറഞ്ഞ പോലെ അമേരിക്കയ്ക്ക് ഒരു ഒരു എന്താ പറയുക അഡ്വാൻറ്റേജ് ബേസിക്കലി നമുക്ക് ഇന്റർനാഷണൽ ലെവലിൽ കാണാൻ സാധിക്കും, അവരുടെ തന്നെ കറൻസി ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന കാരണം. അതേസമയം നമ്മൾ ഈ പറഞ്ഞ പോലെ ഡോളറിന് വേണ്ടിയിട്ട് ഡിമാൻഡ് കൂട്ടുമ്പോഴാണ് നമ്മുടെ കറൻസിക്ക് ഇപ്പൊ കറൻസിയുടെ വാല്യൂ ഈ പറഞ്ഞ പോലെ കുറയുകയും കൂടുകയൊക്കെ ചെയ്യുന്ന ആ ഒരു വേരിയേഷൻസ് ഒക്കെ വരുന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഇത് പലപ്പോഴും ഈ റഷ്യ ഉക്രൈൻ ക്രൈസിസ് നിങ്ങൾ മനസ്സിലായി കാണും, റഷ്യയുടെ മേൽ ഈ പറഞ്ഞ പോലെ അമേരിക്ക എക്കണോമിക് സാങ്ഷൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ എക്കണോമിക് സാങ്ഷൻസ് ഏർപ്പെടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ആ റഷ്യയുമായിട്ട് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും രാജ്യം ട്രേഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ മേലും അമേരിക്കയുടെ എക്കണോമിക് സാങ്ഷൻസ് വരും. അമേരിക്കയുടെ എക്കണോമിക് സാങ്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രേഡ് ചെയ്യാൻ നേരത്തെ ഇത്ര നാളെ ഇന്റർനാഷണൽ ട്രേഡ് നമ്മൾ ഡോളർ ആണ് ഉപയോഗിക്കുന്നത്, ആ ഡോളർ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ഡോളർ ഉപയോഗിക്കാൻ ഡോളറെ കൺട്രോൾ ചെയ്യുന്ന അമേരിക്കയാണല്ലോ, അപ്പൊ ആ ഡോളറിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്കും ആ രാജ്യത്തിന്റെ മേലും വീണ്ടും എക്കണോമിക് സാങ്ഷൻസ് വരും. അപ്പൊ ഇങ്ങനെയൊരു എക്കണോമിക് സാങ്ഷൻസ് ഉപയോഗിച്ച് മിക്ക രാജ്യങ്ങളുടെയും എന്താ പറയുക വരച്ച വരയിൽ അമേരിക്കയ്ക്ക് നിർത്താൻ സാധിക്കുന്നത് ഈ ഗ്ലോബൽ കറൻസി ആയിട്ട് ഡോളർ മാറിയിരിക്കുന്നതാണ്. അപ്പം ഈ ഒരു നിലപാടിൽ മിക്ക രാജ്യങ്ങൾക്കും ഇപ്പം ഈ പറഞ്ഞ പോലെ ചെറിയൊരു പരിഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻക്ലൂഡിംഗ് ഇന്ത്യക്ക് പോലും ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ടിട്ടാണ് മിക്ക രാജ്യങ്ങളിലും ഈ പറഞ്ഞ പോലെ ആ ഡോളറിന്റെ ആ ഒരു ഇമ്പോർട്ടൻസിന് അതിന്റെ ഒരു അപ്രമാദത്തെ തീർച്ചയായിട്ടും കുറയ്ക്കാനായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ ഈവൻ ദോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റഷ്യയുമായിട്ട് ഇപ്പൊ നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട്, ഓയിലിന്റെ ട്രേഡും കാര്യങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ ഡോളർ ഉപയോഗിച്ചിട്ടല്ല ചെയ്യുന്നത്, നമ്മൾ ഇന്ത്യൻ കറൻസിയും അതേപോലെ റുപ്പി റൂബിൾ രീതിയിലാണ്, റൂബിൾ ഈ പറഞ്ഞ റഷ്യയുടെ കറൻസിയാണ്, റുപ്പി റൂബിളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് റഷ്യയുമായിട്ട് ഇപ്പോൾ ഓയിലിന്റെ ഇടപാടുകളൊക്കെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ മിക്ക രാജ്യങ്ങളും ഈ പറഞ്ഞ ബൈലാറ്റർ കറൻസി രീതിയിൽ ഈ പറഞ്ഞ പോലെ ട്രേഡും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അത് എന്തിനാണ് നടത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡോളറിന്റെ ആ ഒരു എന്താ പറയുന്ന ഓവർ ആയിട്ടുള്ള ആ ഒരു പവർ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മിക്ക രാജ്യങ്ങളും ചെയ്യുന്നത്. ഈ ടേമിനെയാണ് നമ്മൾ ഡി ഡോളറൈസേഷൻ എന്ന് വിളിക്കുന്നത്. സോ ഡി ഡോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഇറ്റ് റെഫേഴ്സ് ടു ദ റീപ്ലേസ്മെന്റ് ഓഫ് ദ യു എസ് ഡോളർ ബൈ അതർ കറൻസീസ് ഓഫ് ദ ഗ്ലോബൽ റിസർവ് കറൻസി. അപ്പൊ ഡോളറിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഡോളറിന് ഇപ്പോൾ ഉള്ള ആ ഒരു ലെവലിലേക്ക് മറ്റേതെങ്കിലും കറൻസി കയറി വരിക എന്ന് വിചാരിക്കാം, അതിനെ നമ്മൾ എന്ത് വിശേഷിപ്പിക്കാം, ഈ ഡി ഡോളറൈസേഷൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റും. അത്തരത്തിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ചൈനയുടെ കറൻസി എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ചൈനയുടെ ഈ പറഞ്ഞുള്ള കറൻസിയും ഇപ്പം ഗ്ലോബൽ ലെവലിൽ ഉയർന്നു വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഈ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഡി ഡോളറൈസേഷൻ വിളിക്കാം. അപ്പൊ നാളെ വേറെ ഏതെങ്കിലും രാജ്യത്തിന്റെ കറൻസി ഗ്ലോബൽ കറൻസി ആയിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഈ ഡോളറിന് കിട്ടുന്ന എല്ലാ ഇമ്പോർട്ടൻസും നാളെ ആ രാജ്യത്തിന്റെ കറൻസി കിട്ടാൻ തുടങ്ങുമെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ എന്താണ് അങ്ങനെ ഒരു ഗ്ലോബൽ റിസർവ് കറൻസിയുടെ അഡ്വാൻറ്റേജ് വെച്ചാൽ, വെൻ എ കൺട്രീസ് ഫിയറ്റ് കറൻസി എൻജോയ്സ് റിസർവ് കറൻസി സ്റ്റാറ്റസ് ഇറ്റ് ഗീവ്സ് എ കൺട്രി ദ പവർ ടു പർച്ചേസ് ഗുഡ്സ് ആൻഡ് അതർ അസറ്റ്സ് ഫ്രം ദ റെസ്റ്റ് ഓഫ് ദ വേൾഡ് ബൈ സിംപ്ലി ക്രിയേറ്റിംഗ് ഫ്രഷ് കറൻസി ഔട്ട് ഓഫ് തിൻ എയർ. അതായത് ഇപ്പൊ നാളെ ഇപ്പൊ ഇന്ത്യയുടെ കറൻസി ഗ്ലോബൽ കറൻസി ആയിട്ട് അംഗീകരിച്ചെന്ന് വിചാരിക്കാം, അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാളെ ഡോളറിന്റെ വല്ല ആവശ്യമുണ്ട്, ഇന്റർനാഷണൽ ഏത് സാധനം വാങ്ങിക്കാനും നമുക്ക് എന്ത് ചെയ്താൽ നമ്മുടെ ഇന്ത്യൻ കറൻസി മതി. അത് ഈ ആവശ്യത്തിനില്ലെങ്കിൽ RBI ഈ പറഞ്ഞ പോലെ അതിന്റെ ലെവൽ വെച്ചിട്ട് പ്രിന്റ് ചെയ്ത് വേണമെങ്കിൽ ഇറക്കാം. അത് ഒരുപാട് ഇറക്കി കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ വരുന്നുള്ള കാര്യം ഓർക്കാം. എന്നാലും ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേറെ കറൻസി തപ്പി പോകേണ്ട കാര്യമില്ല, നമ്മുടെ തന്നെ സ്വന്തം കറൻസി വെച്ച് ഇന്റർനാഷണൽ നമുക്ക് എന്ത് ചെയ്യാം, ട്രേഡ് ചെയ്യാൻ സാധിക്കും. ഓയിലൊക്കെ നമ്മൾ ക്രൂഡ് ഓയിലൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇന്ത്യൻ കറൻസിയിൽ അത് ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഹൗഎവർ സച്ച് ഇറസ്പോൺസിബിൾ എക്സ്പാൻഷൻ ഓഫ് ദ മണി സപ്ലൈ ക്യാൻ കോസ് ദ ഡീബേസ്മെന്റ് ഓഫ് ദ കറൻസി ആൻഡ് ഇവൻച്വലി ത്രെട്ടൻ സ്റ്റാറ്റസ് ആസ് റിസർവ് കറൻസി. റിസർവ് കറൻസി ആയിട്ടൊക്കെ മാറണമെങ്കിൽ ആ കറൻസിയുടെ വാല്യൂവിന് വേരിയേഷൻ, ഒരുപാട് വേരിയേഷൻ ഒന്നും വരാൻ പാടില്ല, ഗ്ലോബലി ഒരു എന്താ പറയുക ഒരു സ്റ്റെബിലിറ്റി ഒക്കെ ഉണ്ടായിരിക്കണം. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും അത് ഓവറായിട്ട് പ്രിന്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ വാല്യൂവിന് ഡീഗ്രഡേഷൻ ഒക്കെ സംഭവിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് റിസർവ് കറൻസി ആയിട്ട് മാറാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം കറൻസി എടുത്ത് അവർക്ക് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു ഡിഎൻഎക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഈ രണ്ട് പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് ആയിരുന്നു. ഈ രണ്ടെണ്ണം എല്ലാവർക്കും മനസ്സിലായിട്ട് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. താങ്ക് യു.